എല്ലാവർക്കും നമസ്കാരം. ലെൻസ്മാൻ 360ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ക്യാമറ ബാറ്ററി എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്യാമറയുടെ ഒരു ബാറ്ററി റീപ്ലേസിങ് നടത്തുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു നോക്കിയുടെ ലിഥിയം അയൺ ബാറ്ററിയാണ്. കാണുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ ക്യാമറയുടെ ഒറിജിനൽ ബാറ്ററിയുടെ ഔട്ടർ കവറാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കണ്ടില്ലേ, അതൊക്കെ തരം തിരിച്ച് എടുക്കാൻ ഒക്കെ വൃത്തിയായി അത് ജസ്റ്റ് നോക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ നോക്കിയുടെ ബാറ്ററിയുടെ വലിപ്പവും ഇതിൻ്റെ ക്യാമറയുടെ ബാറ്ററി വലിപ്പമൊക്കെ വ്യത്യാസമുണ്ട്. കൂടാതെ അതിൻ്റെ പോളുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പോളുകൾ കണ്ട് ശ്രദ്ധിച്ചിരുന്നല്ലേ? ഇതാണ് ക്യാമറ. ഇതിൻ്റെ ബാറ്ററി ഒന്നും തപ്പിയിട്ട് കിട്ടത്തില്ല. ഓൺലൈനിലൊക്കെ നോക്കി ഒരുപാട് അന്വേഷിച്ച് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മളതിനെ കേട്ട് ഇതിൻ്റെ ജസ്റ്റ് കവർ, ഇതിൻ്റെ ഒറിജിനൽ ബാറ്ററി പൊളിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇത് നോക്കിയുടെ ബാറ്ററി നേരത്തെ കാണിച്ച പോലെ തന്നെ അതിൻ്റെ സൈഡ് കണ്ട് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ സൈഡിലേക്ക് പോയിരിക്കുന്നത്. ഇത് അതിൻ്റെ ഇതാണ് അതിൻ്റെ ഒറിജിനൽ നെഗറ്റീവും പോസിറ്റീവും. അതിൻ്റെ ഔട്ടർ കവറൊക്കെ ഇതിനകത്തേക്ക് പ്ലേസ് ചെയ്തിട്ട് വേണം ഇത് എടുക്കാൻ, റെഡിയാക്കി എടുക്കാൻ. അതിനുവേണ്ടി നമ്മൾ നോക്കിയുടെ ഒറിജിനൽ നോക്കിയുടെ ടെർമിനൽ ഭാഗം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് നമുക്ക് അതിന് അനുയോജ്യമാക്കി, നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അനുയോജ്യമാക്കി മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് വെച്ച് പറഞ്ഞാൽ ഔട്ടർ പതുക്കെ കട്ട് ചെയ്ത് കളയുക. പതുക്കെ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് ഇതാണ് അതിൻ്റെ പതുക്കെ നമ്മൾ അതിൻ്റെ ഔട്ടർ നോക്കിയ രീതിയിലുള്ള കവറൊക്കെ പതുക്കെ ഇളക്കി മാറ്റിയാണ്. ഇളക്കി മാറ്റി ഇതാണ് നോക്കിയ ഒറിജിനൽ ബാറ്ററി തന്നെയാണ്. പക്ഷേ അതും കുറച്ച് സ്ലോ ഒക്കെയാണ് ചാർജിങ് ഒക്കെ. എന്തായാലും നോക്കാം, സക്സസ് ആവില്ലേ നമുക്ക് നോക്കാം, വർക്ക് ചെയ്യണ്ടോ നോക്കാം. എന്തായാലും നമ്മൾ ഇതാണ് ഫ്രെയിം എടുത്ത് അതും ഇളക്കി പതുക്കെ ഇളക്കി നോക്കിയിരിക്കുകയാണ്. ഏകദേശം കൂട്ടാവോ എന്നൊക്കെ വെച്ച് നോക്കാം നടക്കോ ഇല്ലേന്ന്. രണ്ട് ഏകദേശം വലിപ്പമുണ്ട്. പക്ഷേ നോക്കിയുടെ ഫ്രെയിമൊക്കെ വരുന്ന സമയത്ത് ചെറിയൊരു മാറ്റമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ടെർമിനലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ പതുക്കെ ഇളക്കി മാറ്റി ജോയിൻ ചെയ്യാൻ പറ്റും നോക്കാം. ഇതാണ് ഫ്രെയിം. പതുക്കെ ഫ്രെയിം ഇതിനകത്ത് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പതുക്കെ ഒരു കത്രിയൊക്കെ എടുത്ത് പതുക്കെ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അതിന് മറ്റേത് ഇളക്കി എന്നിട്ട് പുതിയത് അതിലേക്ക് ജോയിൻ ചെയ്ത് സോൾഡർ ചെയ്ത് വെക്കണം. അതിന് മുൻപായിട്ട് നമ്മളിത് പതുക്കെ ഇളക്കി നോക്കാം. ഇളക്കി അതിലേക്ക് കട്ട് ചെയ്ത് ഇളക്കി പൊക്കി വെച്ചിട്ടുണ്ട്. ഇത് പതുക്കെ അതിലേക്ക് പ്ലേസ് ചെയ്യണം. ഒരു പഴയ സോൾഡറിങ് ആണൊക്കെ തപ്പിപ്പിടിച്ചെടുത്തിട്ടുണ്ട്. കാലങ്ങൾക്ക് ശേഷം ഈ ലോക്ക്ഡൗൺ കാലത്ത് ചെയ്ത് നോക്കാം വിജയിക്കില്ലെന്ന്. കത്രിയൊക്കെ എടുത്ത് തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. പഴയ ടെസ്റ്റർ 15 വർഷമായി ടെസ്റ്റർ മേടിച്ചിട്ട് കണ്ടാ പറയില്ല അല്ലേ, ഉപയോഗമില്ല. അതിന് എല്ലാം എടുത്ത് പതുക്കെ എങ്ങനെയാണൊക്കെ നോക്കി വെച്ചിരിക്കുകയാണ്. നോക്കാം എത്രത്തോളം ശരിയാവുന്നുണ്ടെന്ന്.